السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد لله. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹ്ലായ ഫളൽ കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി അല്ലാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. നമ്മളുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. രോഗങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങളൊക്കെ അല്ലാഹു മാറ്റി സന്തോഷം നൽകട്ടെ. നമ്മുടെ മജ്ലിസ് മുടങ്ങാതെ കാണുന്ന, കേൾക്കുന്ന, പഠിക്കുന്ന എല്ലാവർക്കും ഖൈർ നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലും റാഹത്തിലും ആക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. നമുക്ക് തന്നെ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സന്തോഷങ്ങളുടെ പഞ്ചസാര കുന്നിന്മേൽ തേന്മഴ പെയ്തു എന്ന് പറയുന്നത് പോലെ ഇരട്ടി മധുരം സമ്മേളിക്കുന്ന ഈ പരിശുദ്ധമായ രാവിൽ അതിന്റെ പോരിശ മുഴുവൻ കിട്ടാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ഇന്ന് പ്രത്യേകം സ്വലാത്തിന് പോരിശയുണ്ട്, ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്, ദിക്റുകൾക്ക് പ്രത്യേക പോരിശയുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പങ്കെടുക്കാൻ. അതോടൊപ്പം ഇന്ന് പ്രത്യേകമായി ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. നമുക്ക് ആദ്യമായി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് തുടങ്ങാം. എന്റെ കൂടെ തെറ്റുകൂടാതെ എല്ലാവരും ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين واعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير
ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله مولانا العظيم അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹ് ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു പരിപൂർണമായി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ രാവും പകലും സജീവമായി മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടു നടന്നിരുന്ന അവിടുത്തെ എല്ലാ വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും കാരണമായിട്ടുള്ള പരിശുദ്ധമായ ദിക്റാണ്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങൾ എമ്പാടും ചൊല്ലണമെന്ന് ആഗ്രഹിച്ച കൊതിച്ച ദിക്റാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും ആർക്കും പരിഹരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ വിഷയങ്ങൾ പോലും വളരെ സിമ്പിളായി പരിഹരിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രഗത്ഭമായ ദിക്ർ. വിഷമങ്ങൾ മാറാൻ ഇത് മതിയാകും, പ്രയാസങ്ങൾ നീങ്ങാൻ ഇത് മതിയാകും. ആ ഒരു ദിക്ർ നമ്മൾക്ക് പാരായണം ചെയ്യാം. തെറ്റുകൂടാതെ എൻ്റെ കൂടെ എല്ലാവരും അത് لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു അല്ലാഹു സ്വീകരിക്കട്ടെ. ഇനി നമുക്ക് ഓതാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. നമുക്ക് പരിചയമുണ്ട് നമ്മുടെ കടങ്ങൾ ബാധ്യതകൾ വീട്ടപ്പെടാൻ, നമ്മുടെ വിഷമങ്ങൾ ഗമ്മുകൾ മാറാൻ ഏറ്റവും ബലവത്തായ എഫക്റ്റീവായ ദുആയാണ്. അത് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഓതുക. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പരിശുദ്ധമായ ഖസീദത്തു കഫാക്ക ബൈത്ത് അറിയാലോ, 40 കാഫുള്ള ബൈത്ത്. ആ ബൈത്ത് റാഹത്തായിട്ട് പാരായണം ചെയ്യുക എന്ന് പറയുന്നത് മഹാന്മാരായ സൂഫിയാക്കൾക്ക് മാത്രം കിട്ടുന്ന നിഅമത്താണ്. ആ നിഅമത്താണ് അല്ലാഹു നമുക്ക് തുറന്നു തന്നത്. എത്ര സ്തുതിച്ചാലും മതിയാകില്ല. അൽഹംദുലില്ലാഹ്. അത് ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു വട്ടം ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ തന്നെ വലിയ മഹാഭാഗ്യമാണ്. അതാണ് നമ്മൾ ഓതുന്നത്. തെറ്റുകൂടാതെ എൻ്റെ കൂടെ റാഹത്തായിട്ട് എല്ലാവരും ഓതുക. كفاك ربك كم يكفيك وكيفة كيف كافوها ككمي إن كان منك لك
تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافها ككمي إن كان منك ليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافها ككمي إن كان منك ليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും പ്രഗത്ഭമായ നാമം എന്ന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ള, അതായത് ഇസ്മുൽ ആലമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. അത് ചൊല്ലിയിട്ടുള്ള മജ്ലിസ് അള്ളാഹിന്റെ പ്രത്യേക നോട്ടുണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്മാണ് യാദൽ ജലാലി വൽ ഇക്റാം. അത് ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂടെ പറയാം. യാദൽ ജലാലി വൽ ഇക്റാം, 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 യാദൽ الجلال والإكرام يا ذا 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 الجلال والإكرام. അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ സെക്കൻഡ് വരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കരിഞ്ഞു പോകാൻ, തെറ്റുകൾ പൊറുക്കപ്പെടാൻ, മൗഫറത്ത് കിട്ടാൻ, ഇനി ശേഷമുള്ള ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബറക്കത്തും ഐശ്വര്യവും സമ്പത്തും സൗകര്യങ്ങളും സന്താനങ്ങളും കുടുംബവും റാഹത്തും എല്ലാം നമ്മുടെ ജീവിതത്തിൽ തരാൻ വേണ്ടി രണ്ടു കൂടെയാണ്. ഒന്ന് തിന്മകൾ മാച്ചു കളയാൻ, രണ്ട് ഖൈറാത്തുകൾ കേറി വരാൻ വേണ്ടി. അതിനാണ് ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാർ വിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തിയ ഇസ്തിഗ്ഫാർ കൂടെയാണ് നമ്മൾ പ്രത്യേകം പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഖൽബിൽ വേദനയോടുകൂടെ ഇസ്തിഗ്ഫാറിന്റെ കൂടെ എല്ലാവരും പറയണം. ഒരു വേദന ഉണ്ടാകണം. അല്ലാഹുവേ, ചെയ്തു പോയി ഒരുപാട് അപരാധങ്ങൾ മാപ്പാക്കണം റബ്ബേ എന്നുള്ള തേട്ടം കൂടെ ഖൽബിൽ വേണം. അപ്പോൾ 100 മാർക്കായി. എല്ലാവരും എൻ്റെ കൂടെ പറയണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന غفارا أستغفر الله العظيم إنه كان غفارا
അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പ്രഗൽഭമായ കുറച്ച് സ്വലാത്തുകളാണ്. ആ സ്വലാത്തിന്റെ പ്രത്യേകത, അല്ലാഹു സുബ്ഹാനഹു തആല സ്വലാത്തിനോളം ഒരു വെറൈറ്റിയായി ഉമ്മത്തിന് നൽകിയിരിക്കുന്ന നിഅമത്ത് വേറെ ഇല്ല. എന്ന് പറഞ്ഞാൽ ഒരമൽ ചെയ്താൽ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. സ്വീകരിക്കാൻ മാത്രമേ വകുപ്പുള്ളൂ. ആ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് ഒറ്റ അമലിനുള്ളൂ. അത് സ്വലാത്തിന് മാത്രമാണ്. ചൊല്ലിയാൽ മഖബൂലാണ്, മർദൂദില്ല. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് ടെൻഷൻ മാറ്റും, സ്വലാത്ത് കടങ്ങൾ വീട്ടും, സ്വലാത്ത് ദുആക്ക് ഇജാബത്തുണ്ടാകും, സ്വലാത്ത് കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും, സ്വലാത്ത് കച്ചവടത്തെ നന്നാക്കും, സ്വലാത്ത് നമ്മുടെ ഇടപാടുകൾ വിജയിപ്പിക്കും. എല്ലാം സ്വലാത്തിന് പറ്റും. അത്ര ഒരു ചെയ്യണം. അവന്റെ കൂടെ സ്വലാത്തുകൾ തെറ്റുകൂടാതെ ചൊല്ലുക. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما ولق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما غلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما غلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله
اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله اللهم صل على النور واهله തഖബ്ബൽ അല്ലാഹ് ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് തഖബ്ബൽ അല്ലാഹ്. അല്ലാഹു നമ്മൾ ചൊല്ലിയതും പറഞ്ഞതൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്കൊരു സൂറത്തുൽ ഫാത്തിഹ ഒറ്റവട്ടം പാരായണം ചെയ്യാം. അത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടി. ആദ്യം അല്ലാഹു എൻ്റെ ജീവിതത്തിലും ഞാൻ മരിച്ച ഖബറിൽ പോയാലും അതിൻ്റെ കൂലി കിട്ടണം. രണ്ടാമത് അല്ലാഹുവേ ഈ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ മിഥില സവാബ് കൂലി എൻ്റെ മരിച്ചുപോയ മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താക്കന്മാരും, മക്കള്, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, വേണ്ടപ്പെട്ട എല്ലാവർക്കും, എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും എൻ്റെ ഉസ്താദുമാർക്കും ഒക്കെ നീ കൊടുക്കണേ റബ്ബേ എന്നുള്ള നിയ്യത്തിൽ, അതോടൊപ്പം ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ മുഴുവൻ സ്വാലിഹീങ്ങളെയും നിയ്യത്ത് ചെയ്യുക കൽബിൽ. അൽഹംദുലില്ലാഹ്. അങ്ങനെ ഒരു നിയ്യത്തിൽ ഒറ്റ ഫാത്തിഹ എല്ലാവരും എൻ്റെ കൂടെ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين الملك الجبار يا രാജ സയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, നിങ്ങൾ ഓതിയതും പറഞ്ഞതും പങ്കെടുത്തതും നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാറ്റിൻ്റെയും മിഥിൽ സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സുഹദാക്കൾ, ഖൈർ ഇൽമ സ്വലാഹിൻ്റെ ആളുകൾ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാർ, വല്ലുമ്മമാർ, കാരണവന്മാർ, ഉസ്താദുമാർ, റബ്ബേ എല്ലാവരുടെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചോനെ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ രാവിലെ നിങ്ങളുടെ തേട്ടത്തിന് ഇജാബത്ത് തരണേ അല്ലാഹ്. മുഹറം മാസത്തിൻ്റെ വല്ലാത്ത ബർക്കത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ തരണേ അല്ലാഹ്. ജനങ്ങൾ വെറുക്കുന്ന, ഞങ്ങൾ വെറുക്കുന്ന, ഭയപ്പെടുന്ന രോഗങ്ങളൊന്നും തരല്ലേ അല്ലാഹ്.
പഠിച്ചോനെ അല്ലാഹുവേ ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ, ജീവിച്ചിരിക്കുന്ന കാരണവന്മാർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാ, നിങ്ങളുടെ വാപ്പയ്ക്ക് ഉമ്മയ്ക്ക് ഉസ്താദുമാർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ ഒരുപാട് ഗർഭിണികളായ ഉമ്മമാര് ഞങ്ങളുടെ മജ്‌ലിസിന്റെ കുടുംബമാണ്. പഠിച്ചവനെ നോർമൽ ഡെലിവറി കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കണേ, പ്രയാസങ്ങൾ പരിഹരിക്കണേ അല്ലാ, വിഷമങ്ങൾ പരിഹരിക്കണേ റബ്ബേ. അല്ലാഹുവേ ലോക മുസ്ലിമീങ്ങളെ മുസ്ലിമാത്തുകളെ റബ്ബേ നീ സഹായിക്കണേ റബ്ബേ, ഇസ്സത്ത് നൽകണേ അല്ലാ, പ്രത്യേകിച്ച് ഫലസ്തീനിന്റെ മക്കളെ നീ സഹായിക്കണേ റബ്ബേ. അല്ലാഹുവേ മുഹറം മാസത്തിൽ നീ നരകം ഹറാമാക്കുന്നവരിൽ ഞങ്ങളെയും വേണ്ടപ്പെട്ടവരെയും ചേർക്കണേ അല്ലാ. പടച്ചവനെ എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും സ്നേഹം, അങ്ങനെ നല്ലൊരു മനസ്സ് ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ എല്ലാവിധ ശർറുകളെ തൊട്ടും ഞങ്ങൾക്ക് കാവൽ തരണേ അല്ലാ. ദീനിനെ കുറിച്ച് പറയാനും സേവനം ചെയ്യാനും ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും തരണേ അല്ലാ. അല്ലാഹുവേ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് ഭരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ ഞങ്ങളുടെ മുറാദുകൾ ഹസ്വിലാക്കണേ അല്ലാ. ഞങ്ങളിൽപ്പെട്ട ഒരുപാട് പേര് ഒരുപാട് മുറാദുകൾ പറഞ്ഞവരാണ്, ദുആ ചെയ്യാനും ആമീൻ പറയാനും വന്നവരാണ്. റബ്ബേ ഹസ്വിലാക്കണേ അല്ലാ, നീ ഖബൂലാക്കണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم رب ارحمهما كما ربياني صغيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين وآخر كلام الحمد لله. السلام عليكم ورحمة الله وبركاته.